ഇന്ന് ശനിയാഴ്ച. ശനിയാഴ്ചകളിലെ രാവിലെ ഞങ്ങളുടെ ന്യൂസിലൻഡിലെ ആദ്യത്തെ പരിപാടി വീട്ടിലേക്ക് വേണ്ടിയുള്ള അത്യാവശ്യ സാധനങ്ങൾ വാങ്ങി വെക്കാന്നുള്ളതാണ്. അതിന് പച്ചക്കറിയും പഴങ്ങളും അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ സാറ്റർഡേ മാർക്കറ്റ് പോലുള്ള സ്ഥലങ്ങളാണ് ആശ്രയിക്കാറ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. പിന്നെ അതുകൂടാതെ മറ്റ് സാധനങ്ങളായ അരി, പഞ്ചസാര, പൊടികൾ, പിന്നെ ഇറച്ചികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റുകളാണ് ആശ്രയിക്കാറ്. ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് പാക്ക് ആൻഡ് സേവ് എന്നുള്ള സൂപ്പർ മാർക്കറ്റാണ്, കിൽബേണി എന്നുള്ള സ്ഥലത്ത്. ഞങ്ങൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ ഭയങ്കര, ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ടാണ് നിന്നു, ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടു. വണ്ടി ഒന്ന് കറക്കി തിരിച്ച് കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളിത് പാർക്ക് ചെയ്തത്. നമ്മൾ മലയാളികളെ പോലെ ഉച്ചവരെ, ശനിയാഴ്ച ഉച്ചവരെ കിടന്നുറങ്ങുന്ന സ്വഭാവമൊന്നും ഇവിടെയുള്ളവർക്കില്ല. രാവിലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തീർത്ത് അവർ ഉച്ച കഴിഞ്ഞ് പാർക്കിലും ബീച്ചിലും അതുപോലെ തന്നെ ഇവിടെ പബ്ബിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ എൻജോയ് ചെയ്യാറാണ് ഇവരുടെ ഒരു ശീലം. ഒരാഴ്ചത്തേക്ക് വേണ്ടി സാധനങ്ങളെല്ലാം മേടിക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു ട്രോളി എടുത്തു. എന്തായാലും കൂണ് നമ്മുടെ നാട്ടിലെ കൂണിൻ്റെ ടേസ്റ്റ് ഒന്നുമല്ല, പക്ഷെ എന്നാലും ഡിഫറെൻ്റ് ടൈപ്പ് കൂണ്. കുഞ്ഞിതും വലുതും ആനയും വട്ടവത്തിലും ചതുരത്തിലും ചുമന്നതും പച്ചയും നീലയും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കളറും. ഇത് ബീട്രൂട്ട് അല്ലേ? ബീട്രൂട്ട് മറ്റേ കുഞ്ഞിതിലായിരുന്നതല്ലേ? ഷെഡഡ് ബീട്രൂട്ട്. ഓനി ഉള്ളി വരെ, സവോള വരെ അരിഞ്ഞതുണ്ട്. എല്ലാ സാധനവും അരിഞ്ഞത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വില എത്രയാണ്? നമ്മുടെ നാട്ടിലെ കപ്പളങ്ങ അല്ലേ ഇത്? ഒരു കപ്പളങ്ങയ്ക്ക് എത്രയാണ്? 4.9 $5. അപ്പോൾ 250 രൂപ നമ്മുടെ നാട്ടിൽ വില ഒരു കപ്പളങ്ങ. ഒരു കുഞ്ഞി കപ്പളങ്ങ, ഇത് ഒരു കൈക്കത്ത് പിടിക്കാനുള്ള കപ്പളങ്ങേ ഉള്ളൂ. ഇത് കൊള്ളാം. രണ്ടെണ്ണം ഇത് എത്ര വില? ഒരെണ്ണത്തിന് $6. ഒന്ന് മതി. ഡിഫറെൻറ്റ് ടൈപ്പ് പഴം, ഫ്രൂട്ട്സ്. ഇനി അങ്ങോട്ട് നോക്കിയേ, ആപ്പിൾ ഈ സൈഡ് പോകട്ടെ. ആ സൈഡ് വല്ല ഫുൾ ആപ്പിൾ. ഇത് കേടുവല്ലുണ്ടോ? നോക്കിയോ. ആ എടുത്തോ. എത്രയാണ്? $4 അല്ലേ? ഒളിച്ചു വെച്ച സവോള അടക്കം. സവോള പൊളിച്ചത്. ഓയിലി സോസ്, ഗ്രേവി, ഇൻ്റർനാഷണൽ വെജിറ്റബിൾ സൂപ്പ്. നമുക്ക് മേടിക്കേണ്ട സാധനം ഇതല്ലേ? ബോഡി വാഷ്. ദേ അപ്പർ സൈഡ്, ഇവിടെ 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 അവിടെ ആ ഒരു സെക്ഷൻ. ജോൺസൺസ് എടുക്കാലോ. ഏ നല്ലതാ. അതിൻ്റെ എന്നാ ഫ്ലേവർ?
ലാവൻഡർ എടുത്തോ? നല്ല എത്ര എത്ര ഇനി മോളിത്തെ $7-8. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ മദ്യവും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് വൈനിൻ്റെയും ബിയറിൻ്റെയും സെക്ഷനാണ്. ബില്ലിംഗ് സമയത്ത് നമ്മൾ മദ്യം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐ ഡി പ്രൂഫും കൂടെ ഇവിടെ കാണിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബില്ല് ചെയ്ത് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. എത്ര വില ഇനി? 8 large pack 900 gram ഉണ്ട് അല്ലേ? 8 എണ്ണം. ഇത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഏരിയ ആണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ കവർ വെച്ചിട്ടുണ്ട്. ആ കവറിനകത്ത് എടുത്ത് പാക്ക് ചെയ്ത് ഏതാണോ അതിന്റെ നമ്പർ അതും കൂടെ എഴുതി വെച്ചാൽ മതി. ലാസ്റ്റ് ബില്ല് ചെയ്യുന്ന സമയത്ത് അവരത് വെയിറ്റ് നോക്കി ബില്ല് ചെയ്തോളൂ. നമ്മൾ മലയാളികളുടെ ഉദ്ദേശിച്ചാണെന്ന് അറിയത്തില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തിന്നരുതെന്ന്. അങ്ങനെ ഞങ്ങൾ പാക്ക് ആൻഡ് സേവിലെ ഇന്നത്തെ പർച്ചേസും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ വൈഫ് അതേ ഒരു ഇവിടെയുള്ള സാധാരണയായി കാണുന്നൊരു പക്ഷിയാണത്. നമ്മുടെ നാട്ടിൽ കൊക്ക് പോലെയുള്ള അതിൻ്റെ പുറകെ ഇങ്ങനെ അതിനൊരു പേടിയില്ല കേട്ടോ, അതിങ്ങനെ നമ്മുടെ കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓടും. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു $128 ഇന്നത്തെ നമ്മുടെ പർച്ചേസ്. നാട്ടിലെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 6,300 രൂപയോളം ഏകദേശമായിട്ടുണ്ട് ഇന്ന്. ഇത് ഇവിടുത്തെ പാക്ക് ആൻഡ് സേവിൽ നിന്ന് മാത്രം മേടിച്ച സാധനത്തിൻ്റെ കണക്കാണ് കേട്ടോ. മറ്റ് സാധനങ്ങൾ, പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കുന്നതും മറ്റും മലയാളി കടകളിലൊക്കെ മേടിക്കുന്ന പൈസ ഇത് കൂടാതെ വേറെയുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.